നമസ്കാരം, തുഞ്ചൻ മിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. മെജസ്റ്റിക് ജ്വല്ലേഴ്സ് തിരൂർ, ഗോൾഡ്, ഡയമണ്ട്സ്, സിൽവർ ആൻഡ് വാച്ചസ് സെലിബ്രേറ്റിംഗ് 50 ഇയേഴ്സ്. ഫണ്ട് പാസാവാൻ 5 ലക്ഷം രൂപയുടെ കൈക്കൂലി. നിറമരുതൂർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ ഗുരുതര ആരോപണവുമായി കരാറുകാർ. സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കുമായി ഞങ്ങളൊരു കരാറിൽ ഏർപ്പെട്ടിരുന്നു. അവരുടെ ഇൻറ്റീരിയർ ഫർണിഷിംഗ് വർക്കിന് വേണ്ടി പത്രപരസ്യത്തിലൂടെ ടെൻഡർ കണ്ടാണ് ഞങ്ങൾ വന്ന് ബാങ്കിന് സമീപിച്ചത്. ബാങ്ക് സമീപിച്ചു, ടെൻഡർ ഞങ്ങൾ കോട്ട് ചെയ്തു. ഞങ്ങൾ 29.5 ലക്ഷം രൂപയ്ക്ക് ടെൻഡർ കരാർ ഉറപ്പിച്ചു. ടെൻഡർ ഉറപ്പിക്കുന്ന സമയത്ത് ബാങ്കിൻ്റെ സെക്രട്ടറിയും ബാങ്കിൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ ശശി എന്നൊരു മെമ്പറുമായി ഞങ്ങളെ വിളിച്ചു വരുത്തി സംസാരിച്ചു. വർക്ക് തുടർന്നു കൊണ്ടിരിക്കുന്നതിനിടയിൽ പാർട്ട് പേയ്മെൻ്റ് തന്നിരുന്നുവെങ്കിലും ഓരോ പാർട്ട് പേയ്മെൻറ്റിൻ്റെ കയ്യിൽ നിന്നും സെക്രട്ടറി ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഓരോ തുക കൈപ്പറ്റിയിരുന്നു. അങ്ങനെ 29.5 ലക്ഷം രൂപയുടെ വർക്ക് ചെയ്യുന്നതിനിടയിൽ ബാങ്കിൻ്റെ എൻജിനീയറും പ്രസിഡൻറ്റിൻ്റെയും സെക്രട്ടറിയുടെയും ശശിയുടെയും നിർദ്ദേശാനുസരണം ഒത്തിരി എക്സ്ട്രാ വർക്കുകൾ ഞങ്ങൾ ചെയ്യേണ്ടി വന്നു. ഈ എക്സ്ട്രാ വർക്കുകൾ ചെയ്യുമ്പോഴെല്ലാം അതിൻ്റെ പേയ്മെൻ്റ് തന്നുകൊള്ളാമെന്ന് എഗ്രിമെൻറ്റിലൂടെ സെക്രട്ടറി സമ്മതിച്ചിട്ടുള്ളതാണ്. എഗ്രിമെൻറ്റിലൂടെ സെക്രട്ടറി സമ്മതിച്ചിട്ടാണ്. ഇതാണ് ആ എഗ്രിമെൻറ്റിൻ്റെ കോപ്പി. ആ എഗ്രിമെൻറ്റിൻ്റെ കോപ്പിയിലെല്ലാം കൃത്യമായിട്ട് സ്പെസിഫൈ ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ വർക്കുകൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ വർക്ക് ഗവൺമെൻറ്റിൻ്റെ നിരക്കോ മാർക്കറ്റിലെ നിരക്കോ ഏതാണ് കുറവ് അത് തന്നുകൊള്ളാമെന്ന് സെക്രട്ടറി എഗ്രിമെൻറ്റിലൂടെ സമ്മതിച്ചിട്ടുള്ളതാണ്. വർക്ക് വളരെ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നതിനിടയിൽ 20 ലക്ഷം രൂപ പാർട്ട് പേയ്മെൻറ്റായി സെക്രട്ടറി തന്നുവെങ്കിലും 230,000 രൂപ പല സമയങ്ങളിലായി സെക്രട്ടറി ഞങ്ങളെ കയ്യിൽ കൈപ്പറ്റി. അഡീഷണൽ വർക്കുകൾ ഒത്തിരി ചെയ്തു വരുന്നത് സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതെങ്കിലും എല്ലാം തുടർന്നുള്ളൂ എന്നാണ് സെക്രട്ടറി പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്ക് എന്തോ അതിലെ പന്തികേടും അടുത്തതുകൊണ്ട് ചെയ്തതിൻ്റെ അത്രയും ബില്ല് സമർപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ റിക്വസ്റ്റ് വെച്ചു. അതിനനുസരിച്ച് ഞങ്ങൾ അത്രയും ചെയ്ത വർക്കിൽ 31,54,476 രൂപയുടെ ജി എസ് ടി അടക്കമുള്ള ഒരു ബില്ല് സമർപ്പിച്ചു. എന്നാൽ സെക്രട്ടറിയും മറ്റ് ബാങ്കിൻ്റെ എൻജിനീയറും ശശി എന്ന പാർട്ടി പ്രവർത്തകനും ഈ പൈസ ഞങ്ങൾക്ക് തരാതെ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. 5 ലക്ഷം രൂപ റൊക്കം ക്യാഷ് സെക്രട്ടറി ഏൽപ്പിച്ചാലേ ഈ ബില്ല് പാസ്സാക്കി തരുകയുള്ളൂ എന്നാണ് സെക്രട്ടറി ഞങ്ങളോട് പറയുന്നത്. അതുകൂടാതെ സെക്രട്ടറിയുമായി നിരന്തരം നടത്തിയ ഫോൺ സന്ദേശങ്ങളും ഫോൺ കോളുകളുടെയും ഒരുപാട് റെക്കോർഡ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങളുടെ അവിടെ ബാങ്കിൻ്റെ ബിൽഡിംഗ് ഇതിനു മുമ്പ് ചെയ്ത് ഇട്ടിട്ട് പോയൊരു കോൺട്രാക്ടർ വർക്ക് ഞങ്ങൾ ചെയ്തെന്ന് കാണിച്ച് 1.75 ലക്ഷം രൂപയുടെ ബില്ല് ആവശ്യപ്പെടുന്ന ഫോൺ കോളുകൾ വരെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പം അങ്ങനെ സെക്രട്ടറിയും ഈ പാർട്ടി പ്രവർത്തകൻ എന്ന് പറയുന്ന ഈ ശശിയുമാണ് ഈ 5 ലക്ഷം രൂപ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങൾ വളരെ സാമ്പത്തിക പരാധീനതയിലാണ്. എൻ്റെ ഭാര്യയാണ് കരാറുകാരി. വനിതാ സംരംഭക എന്ന നിലയിൽ MSME ഉദ്യം രജിസ്ട്രേഷനുള്ള ഒരു സ്ഥാപന ഉടമയാണ്. ഈ രൂപ ബാങ്കിൻ്റെ കയ്യിൽ പെട്ടതുകൊണ്ട് സാമ്പത്തികമായിട്ട് ഞങ്ങൾ ബുദ്ധിമുട്ടിലാണ്. എൻ്റെ ഭാര്യയ്ക്ക് അടിയന്തരമായി തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ നടത്തേണ്ട ഒരു അത്യാവശ്യഘട്ടമുണ്ട്. അത് ചൂണ്ടിക്കാണിച്ചെങ്കിലും പോലും ഈ 5 ലക്ഷം രൂപ രൊക്കമായി സെക്രട്ടറി ചന്ദ്രനെ ഏൽപ്പിച്ചാലേ ഈ ബില്ല് പാസ്സാക്കി തരുള്ളൂ എന്നാണ് പറയുന്നത്. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ബന്ധപ്പെട്ടു. ഈ പുതിയ ബാങ്കിലേക്ക് പ്രവർത്തനം മാറ്റിയ ബാങ്ക് പ്രവർത്തനം തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ ബന്ധപ്പെട്ടപ്പോൾ കഴിയുന്ന വിധത്തിൽ വാങ്ങിക്കൂ എന്നുള്ള രീതിയിലുള്ളൊരു ഭീഷണിയാണ് ഞങ്ങളടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് വേറെ യാതൊരു നിവൃത്തിയില്ല. ഞങ്ങൾ ഇങ്ങനെ ഒരു ബാങ്കിൻ്റെ വർക്ക് എടുത്ത് പോയതിനു ശേഷം കടക്കണിയിലാണ്. ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യാൻ പോലും സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
ബാങ്കിന്റെ പുതിയ ബിൽഡിംഗിന്റെ ഉള്ളിലെ ഇന്റീരിയർ വർക്കുകളാണ് ചെയ്തത്. കരാറെടുത്ത 29 ലക്ഷം രൂപക്കാണ് കരാറെടുത്തത്. ഞങ്ങൾ 20 ലക്ഷം രൂപ കൈപ്പറ്റി. ഇനി ഞങ്ങൾക്ക് അഡീഷണൽ വർക്ക് ചെയ്തതും മൊത്തം ഉള്ള വർക്ക് ചെയ്ത കൂട്ടി 11,54,000 രൂപ കിട്ടാറുണ്ട്. ബാങ്ക് പറയുന്ന 5 ലക്ഷം രൂപ സെക്രട്ടറിനെ ഏൽപ്പിച്ചാൽ ഈ 11 ലക്ഷത്തിന്റെ എമൗണ്ടും തരാം, പിന്നെ ഒരു അഡീഷണൽ ഒരു 7.5 ലക്ഷം രൂപയുടെ ചെയ്യാത്ത പണിക്ക് ഒരു ബില്ലും കൂടി കൊടുക്കണം. 5 ലക്ഷം രൂപ അവർക്ക് കൈക്കൂലി കൊടുക്കണം. അപ്പോ 11.5 ഞങ്ങൾക്ക് തരാനുള്ള തരും. അത് കൂടാതെ ഒരു 7.5 ലക്ഷം രൂപയുടെ ഒരു ചെയ്യാത്ത വർക്കിന് ഒരു ബില്ലും കൂടി കൊടുക്കണം. അതാണ് സെക്രട്ടറി സെക്രട്ടറിയാണ് ആവശ്യപ്പെട്ടത്. എന്റെ പേര് ജോസ്, സെക്രട്ടറി പേര് ചന്ദ്രൻ. കരാർ എടുത്തിരിക്കുന്ന എന്റെ ഭാര്യയാണ് മേരി ഹരൻ എന്നാണ് കരാറുകാരുടെ പേര്. മേരി ഹരൻ ഞങ്ങൾ ആലുവയിലുള്ളതാണ്. ഞങ്ങൾക്ക് ഈ വർക്ക് കിട്ടാൻ കാരണം ഞങ്ങൾക്ക് ഒരുപാട് ബാങ്കുകൾ കേരളത്തിൽ തന്നെ ചെയ്തതിന്റെ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് ഈ വർക്ക് അവാർഡ് ചെയ്തത്. ഞങ്ങൾ താമസിക്കുന്ന ആരും തന്നെ ഇപ്പൊ ഏകദേശം ബാങ്കിന്റെ വർക്ക് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങൾ ബില്ല് കൊടുത്തതിന് ശേഷം ഏതാണ്ട് 11 മാസത്തോളമായി. വർക്ക് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു കൊല്ലമാറായി. ഇപ്പൊ ഭരണകക്ഷിയുടെ ഒരു പാർട്ടി നയിക്കുന്ന ഒരു ബാങ്കിന്റെ അടുത്ത് ഞങ്ങൾ ഇതിനെ ഇത് ചൂണ്ടിക്കാണിച്ച് മലപ്പുറം ജെ ആറിന് ഒരു പരാതി കൊടുത്തിട്ടുണ്ടായി. ജോയിന്റ് രജിസ്ട്രാർ കോഓപ്പറേറ്റീവ് സൊസൈറ്റി, അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത് ആർബിട്രേഷൻ സമീപിക്കാനാ. മലപ്പുറം ജെ ആർ തന്ന കത്ത് ഞങ്ങളുടെ കയ്യിലുണ്ട്. മലപ്പുറം ജെ ആർ ഞങ്ങളോട് പറഞ്ഞത് നിങ്ങൾ ആർബിട്രേഷന് പോവാ. ഇങ്ങനെ ഞങ്ങളെപ്പോലുള്ള ഒരുപാട് റെക്കോർഡിംഗ് എടുത്തിട്ട് ഞങ്ങളുടെ അടുത്ത് ഏകദേശം പൈസ ആവശ്യപ്പെടുന്നില്ല. അവർ കള്ള ബില്ല് ഉണ്ടാക്കി കൊടുക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. ബില്ല് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ആവശ്യപ്പെടുന്നതിന്റെ വോയിസ് ക്ലിപ്പുകൾ ഇതിനകത്തുണ്ട്. ഏകദേശം 14 പല സമയത്തായിട്ട് സംസാരിച്ചത് ഈ ഫോണിലുണ്ട്. 5 ലക്ഷം രൂപ നേരിട്ട് നേരിട്ട് അതിപ്പോ നേരിട്ട് ഈ വകക്കാർ ഫോണിൽ കൂടി ചോദിക്കില്ല. പക്ഷെ കള്ള ബില്ല് ഉണ്ടാക്കി കൊടുക്കാൻ സെക്രട്ടറി ആവശ്യപ്പെടുന്ന ഈ ഫോണിലുണ്ട്. അത് റെക്കോർഡാണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. ഈ ശശി എന്ന് പറയുന്ന ആള് ബാങ്കിന്റെ ആരാണെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല. ടെൻഡർ വിളിച്ച സമയത്ത് ഇതിന്റെ എല്ലാ ചർച്ചകളും സെക്രട്ടറി ചന്ദ്രന്റെ വീട്ടിൽ വെച്ചാണ് നടത്തിയത്, ബാങ്കിൽ വെച്ചല്ല. ആ സമയത്ത് ഈ ശശി എന്ന് പറഞ്ഞ ആളോട് സന്നിധനായിരുന്നു സെക്രട്ടറി. മറ്റുള്ള ഡയറക്ടർമാരെ ഞങ്ങൾ വളരെ 4-5 പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. പ്രസിഡന്റിനെ സമീപിച്ചു. അദ്ദേഹം പറഞ്ഞത് ഞാൻ ഈ കാര്യത്തിൽ അശക്തനാണ്. അദ്ദേഹത്തിന്റെ വീഡിയോ ഓഡിയോ വായിച്ചുണ്ട്. അല്ല, ഞങ്ങൾ മെമ്പർമാരെ കണ്ടില്ല. ഞങ്ങൾ മെമ്പർമാരായിട്ട് 1-2 പ്രാവശ്യം ചർച്ചയ്ക്ക് ഇവര് വന്നു മെമ്പർമാര്. അപ്പോഴൊക്കെയാണ് ഞങ്ങൾ ഇവരെ കാണുന്നത്. അവർക്ക് 5 ലക്ഷം രൂപ കൊടുത്ത പെൻഡിംഗ് ബില്ല് കിട്ടും. ഇല്ല, അല്ല ഞങ്ങൾ ഞങ്ങൾ കൊടുത്തിരിക്കുന്ന 5 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിച്ചിട്ടില്ല. ചോദിച്ചു തെളിവ്. ഇപ്പൊ ഞങ്ങള് ഞങ്ങളോട് പറഞ്ഞത് ഞങ്ങൾ നിങ്ങളോട് പറയുന്നു. അത് വെറുതെ പറയുകയാണെങ്കിൽ ചന്ദ്രൻ വേറൊരു 2.5 ലക്ഷം രൂപ ചോദിക്കുന്നതിന് പൈറ്റുണ്ട്. ഇതെല്ലാം ഭാര്യനോട് സംസാരിച്ചിട്ടുള്ള. അതെ, ചോദിച്ചു എന്നുള്ള തെളിവ്. 5 ലക്ഷം രൂപ ചോദിച്ചു എന്ന തെളിവ് ഞങ്ങളുടെ ഇല്ല. പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ അത് വിശ്വസിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോ ഏതായാലും ഈ ഒരു ബില്ല് അവിടെ സമർപ്പിച്ചിട്ടുണ്ട്. ഇതൊന്ന് കേക്കാം, ഇത് കേക്കാം. ഞാൻ സംസാരിക്കുന്നുണ്ട്. പന്ത്രണ്ട് ഐറ്റം ചെയ്യാത്തൊരു പണിയുടെ 12 ഐറ്റത്തിന് ബില്ല് ചോദിക്കുന്ന ഓഡിയോ ക്ലിപ്പ് എനിക്ക്. ഇല്ല, 2.5 ലക്ഷം രൂപ കള്ള ബില്ല് കൊടുക്കണമെന്ന് ഇവര് പറയുന്നത്. എന്തോ
280,000 കള്ളബിൽ കൊടുക്കണം കൊടുക്കണമെന്ന് ഇതിനകത്ത്. അതെ, അത് വാക്കാലും സംസാരിച്ചേക്കണ, വാക്കാലും സംസാരിച്ചില്ല. ഏഴ് ലക്ഷത്തിന്റെ ബില്ല് കൊടുക്കണമെന്ന്, ഏഴ് ലാസ്റ്റ് ബില്ല് ചെയ്യണമെന്ന് പറയുന്നില്ല. അല്ലെങ്കിൽ 14 ക്ലിപ്പ് ഉണ്ട്, 14 എനിക്ക് കേൾക്കാം. ആ കേൾപ്പിക്കാം. 50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു മെജസ്റ്റിക് ബ്രൈഡൽ ഫെസ്റ്റ്. മോസ്റ്റ് ലേറ്റസ്റ്റ് വെഡിംഗ് കളക്ഷനോടുകൂടി വെഡിംഗ് പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്ക് നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ ഗ്രാൻഡ് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി. മെജസ്റ്റിക് ജ്വല്ലേഴ്സ്, തിരൂർ, ഗോൾഡ്, ഡയമണ്ട്സ്, സിൽവർ ആൻഡ് വാച്ചസ്, സെലിബ്രേറ്റിംഗ് 50 years.